ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ ചാനലിലേക്ക് നമ്മുടെ ആൾക്കാരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. രണ്ടുപേരുണ്ട് ഇന്ന് എൻ്റെ കൂടെ. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ അല്ലെങ്കിൽ ഒരു ഫുഡ് എക്സ്പ്ലോറിങ് വീഡിയോ ഒന്നുമല്ല. നമ്മളിന്നൊരു വ്യത്യസ്തമായ ഒരു ആളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ പുള്ളി ആരാന്നും പുള്ളിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് എത്തിച്ചേരുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വൈകിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ ആള് നമ്മുടെ ഈ അങ്കിളാണ്. വെബു അങ്കിൾ എന്നാണ് നമ്മുടെ പേര്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്, അതായത് നമ്മൾ ബാംഗ്ലൂർ താമസിക്കുന്ന നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന അങ്കിളാണ്. അപ്പോൾ അങ്കിളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെറ്റ്സിനെ വളർത്തുന്ന ആൾക്കാരാണ്. പക്ഷേ അങ്കിള് വീട്ടിൽ മാത്രമല്ല പെറ്റ്സിനെ വളർത്തുന്നത്, ഈ ഏരിയയിൽ മൊത്തം അങ്കിളിൻ്റെ പെറ്റ്സാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 4:30 എന്ന് പറയുന്ന സമയം ഉണ്ടെങ്കിൽ അങ്കിളിനെ റോഡിൽ കാണും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ ആരും നോക്കാനില്ലാണ്ട് ഇങ്ങനെ വേസ്റ്റ് എല്ലാം നോക്കി തിന്നു നടക്കുന്ന പട്ടികളെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതങ്ങനെ നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു മനുഷ്യനെ ഞാൻ ഇങ്ങനെ ഇതൊരു കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്താണ് കൂടുതൽ വിശേഷങ്ങൾ എന്നെല്ലാം നമുക്ക് വീഡിയോയിലൂടെ മൊത്തം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം നമ്മുടെ വെബു അങ്കിളിനെ. അപ്പോൾ അങ്കിള് മലയാളം ഒന്നും അറിയില്ല, ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ. അപ്പോൾ അങ്കിള് പറയും, അത് ഞാൻ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും മനസ്സിലാവാത്തതൊക്കെ. ഓക്കെ അങ്കിൾ, പ്ലീസ് ഇൻട്രൊഡ്യൂസ്. വി ആർ വെൽക്കമിങ് യു ടു അവർ ചാനൽ. Thank you. Okay, can you please introduce yourself? So my name is Vebu Srivastava. So I've been in Bangalore since approximately 12 years now. I work for a IT firm. And since the time I'm working, probably I would say since the time I got married, we have been there to ensure that if I come across or we come across any of the animal or a dog, we are able to take care directly or indirectly. So I will make sure that somebody else come and do it. So my office is there in Electronic City. Okay. But I'm staying here is only because of dogs. Now also you are working, right? Yeah, I'm working. So the only thing is because of COVID is work from home. So I'm working from home as of now. Okay. But once the office opens, I have to go to Electronic City. But I make sure that this activity continues, even though because I need to hire somebody who can actually go and feed all of them. Every day you are going to feed this? Yeah. So every day we are feeding them, and we cook every day. 8 o'clock it gets start. By this time, if you touch one of the bucket, it will be very hot. Right. So the last lot gets finished off by 3:30. Right. So every day, and the meat or the chicken portion, I get it every week from authenticated place where they give fresh. So for them only, I have kept a freezer also on first floor, so that I can actually keep it weeks stuff. So in a week, it's approximately I take 60 kg of meat. Then you are using a part of your salary for this, right? Yes. It's a great So thing. I spend approximately 35 to 40,000 every month. We can't think about it. That's part of my. അപ്പോൾ ഇതാണ് നമ്മുടെ അങ്കിള്. ഇത്രയും സ്പെഷ്യലായ ഒരു മനുഷ്യനെ ആർക്കും അങ്ങനെ അറിയില്ല. ഈ ഏരിയയിൽ താമസിക്കുന്നവർക്കല്ലാണ്ട് പുറത്തോട്ട് ആർക്കും അറിയില്ല. അപ്പം നമ്മളാണേലും നമ്മൾ ഇവിടെ തന്നെ താമസിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ സംഭവം മനസ്സിലായത്. ആദ്യമൊക്കെ നമ്മളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ഷോ ആയിരിക്കാം, ചിലപ്പോൾ എന്ത് സംഭവം എന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് കുറേ അങ്കിളുമായിട്ട് നമ്മളിവിടെ അടുത്ത് നമുക്കൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വൈകിട്ട് കളിക്കാൻ പോകുമ്പോഴൊക്കെ അങ്കിൾ നമ്മളോട് കൂടി അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടിട്ടാണ് ഈ കാര്യം നമ്മൾ അറിഞ്ഞത്. പിന്നെ നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തു. അപ്പോഴത്തേക്ക് നമുക്ക് വിചാരിച്ചു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഇങ്ങനെ ഒരു ആളെ പരിചയപ്പെടുത്തി കൊടുക്കാം. അയാൾ ചെയ്യുന്നത് നാട്ടുകാരെ വിളിച്ച് കാണിക്കുമല്ല, നമ്മളങ്ങോട്ട് കുറേ ആദ്യമൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. നമ്മളങ്ങോട്ട് കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അങ്കിൾ ഇതിന് സമ്മതിച്ചത്. പുള്ളി പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് പുറത്ത് അങ്ങനെ അറിയണമെന്ന് എനിക്ക് താല്പര്യമില്ല, ഞാൻ ആരുടെയും സഹായം കൊണ്ടിട്ടുമല്ല ഇത് ചെയ്യുന്നത്, സ്വന്തം പൈസയിൽ എല്ലാ മാസവും കിട്ടുന്ന സാലറിയിൽ നിന്ന് ഏകദേശം ഒരു മാസം 35,000 രൂപ ഇതിനു വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ടെന്നാണ് അങ്കിൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനെ പുറം ലോകം അറിയണമെന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഈ കണ്ടന്റ് കാണിക്കാന്ന് വെച്ചത്.
അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്കിനി ഫുഡ് ലോഡ് ചെയ്യാനുണ്ട്, ഫുഡ് ലോഡ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഫുഡ് കൊടുക്കുന്നത് എന്നൊക്കെ എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാം. എന്നിട്ട് നമ്മൾ അങ്കിളിൻ്റെ കൂടെ പോവുകയാണ്. നമ്മൾ ഒരു 6 സ്ഥലത്ത് ഫുഡ് കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ 6 സ്ഥലത്തും പോയി നമുക്ക് അങ്കിളിൻ്റെ കൂടെ ഇന്ന് ഫുഡ് കൊടുക്കാം. ഓക്കെ. Chicken and rice. Chicken and rice boiled. Yeah. This is pedigree, and so when you boil it, the chicken body, when you boil it, so you get that water, right? So you put the water and pedigree. So we soak it for at least 2 hours and then give it to them. This also we are going to give that. Yeah, this is all. And this one especially for one dog, that female dog, she actually, her kidney was failed completely. So it was becoming difficult for us to actually take this food. So I take specially for her. We are only going for giving foods to that street dogs, or we are going somewhere else? No, only street dogs. Street dogs. Yeah, how much places we are going? Total 6. 6. Yeah. Okay. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഫുഡുകൾ. നമ്മൾ 6 സ്ഥലത്താണ് അങ്കിൾ കറക്റ്റായിട്ട് ഫുഡ് എല്ലാ ദിവസവും കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടത്തേക്കുള്ള ഫുഡുകൾ ഇതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനും റൈസും കൂടെ ബോയിൽ ചെയ്തതാണ്. പിന്നെ ഇതൊരു സ്പെഷ്യൽ ഡോഗിന്, അതിൻ്റെ കിഡ്നിക്ക് എന്തോ ഫെയിലിയർ ആയിട്ട് അതിന് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ സ്മാഷ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. ഇത് പെഡിഗ്രിയാണ്. അപ്പോൾ ഈ പെഡിഗ്രി ഇവർ സോക്ക് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ ബോയിൽ ചെയ്യുന്ന വെള്ളം അത് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ ഇതിലിട്ട് സോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് പട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സ്വന്തം വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയാണെങ്കിൽ എല്ലാ ദിവസവും ഈ ചിക്കനും ചോറും ഒന്നും കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. അത് പക്ഷേ ഏത് ഇനത്തിലുള്ളതാണോ അത് അങ്ങനെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പറ്റുമായിരിക്കും. പക്ഷേ സാധാരണപ്പെട്ട ഒരു ആൾക്കാരാണെങ്കിൽ, അല്ലെ സാധാരണ ഒരു പെറ്റിനെ വളർത്തുന്ന, അല്ലെങ്കിൽ സാധാരണ ഒരു പട്ടിനെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ പുള്ളി നമ്മൾ എല്ലാ ദിവസവും ഈ 4:30 എന്ന് പറയുന്ന സമയമാകുമ്പോഴത്തേക്ക് വൈകിട്ട് പുള്ളി പോവുകയും പുള്ളി ചെല്ലുന്നിടത്തല്ല ആ പട്ടികളുടെ സ്നേഹവും നമ്മൾ കണ്ടിട്ടുണ്ട് നേരിട്ട്. അതുകൊണ്ടാണ് ഇത് നിങ്ങളെയും കൂടെ നമ്മൾ കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഡയറക്റ്റ് ഞാൻ കാണിക്കാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം അങ്കിളുടെ വണ്ടിയിൽ നമ്മൾ കയറ്റാൻ പോവുകയാണ്. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയിൽ ഫുഡെല്ലാം ലോഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും ഫുഡാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്കിളിൻ്റെ കൂടെ നമുക്ക് പോവാം. നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ കാണാം. ഓക്കെ. നമ്മളിപ്പോൾ അങ്കിളുടെ വണ്ടിക്കകത്താണുള്ളത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അങ്കിൾ, ഹൗ മച്ച് കിലോമീറ്റേഴ്സ് യു ആർ ടോട്ടലി ഫീഡിങ് എവറി ഡേ? So kilometer wise, it's approximately 7 kilometers. 7 kilometers, right? Yeah. So 7 kilometers covering the area. Okay. Means 3.5 kilometers one way and 3.5 kilometers when I come back. Okay. So approximately 55 to 60 dogs I cover. 55 to 60 dogs. Yeah. She is waiting. She will come the time she is like heard or able to listen to my car engine noise or horn. Okay. She will run. She's running. Yeah. She knows the place. So she will come there. അപ്പോൾ ഗൈസ്, നമ്മളിതേ നമ്മുടെ ഫസ്റ്റ് ഫുഡ് കൊടുക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ വണ്ടി വന്ന് നിർത്തിയപ്പോൾ തന്നെ ഡോഗ്സ് വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. അങ്കിൾ പറഞ്ഞ കേട്ടില്ല, അങ്കിളിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അവർക്കറിയാം അവർക്കുള്ള ഫുഡുമായിട്ട് അങ്കിൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്കിള് ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് പരിചയമില്ല ഈ ഡോഗ്സിനൊന്നും, അതുകൊണ്ട് അത് നമ്മളെന്തൊക്കെയും ചെയ്യുമെന്നറിയില്ല. നമുക്ക് നോക്കാം എന്തായാലും. How many of them are there? 3. അപ്പോൾ ഒരു ദിവസം എത്ര പട്ടി വരുന്നുണ്ടെന്ന്, അല്ല എത്ര ഡോഗ്സ് വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് അവർക്കുള്ള പാത്രങ്ങളും എല്ലാം അങ്കിൾ വണ്ടിയിൽ തന്നെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അങ്കിൾ കറക്റ്റ് സ്ഥലങ്ങളിൽ വെച്ചിട്ട് അവർക്ക് ഫുഡ് അതിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലാണ്ട് വെറുതെ നമ്മളെ പോണക്ക് നമ്മൾ റോഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പറിന് മണ്ടയ്ക്കൊന്നും ഇട്ട് കൊടുക്കുകയല്ല. അത്രയും റെസ്പെക്റ്റോടു കൂടിയാണ് അങ്കിൾ ഈ ഡോഗ്സിനെ നോക്കുന്നതും അവർക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ.
വീഡിയോയിലൂടെ നോക്കിയാൽ തന്നെ അറിയാം, അതിൻ്റെ അത് നല്ല ചിക്കൻ പാർട്സും റൈസും എല്ലാം ഉണ്ട്, എല്ലാം കൂടെ ബോയിൽ ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്കിൾ പറഞ്ഞത് കണക്ക് തന്നെ അവർ ഡോഗ്സിന് ഡോക്ടേഴ്സ്, അവർക്ക് ഹെൽപ്പായിട്ട് കുറച്ച് ഡോക്ടേഴ്സും ഒക്കെ ഉണ്ട്. അവർ ഈ ഡോഗ്സിനെ നോക്കുകയും ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ കാണാം, ഫസ്റ്റ് പ്ലേസിൽ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ റൈസ് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ അങ്കിള് വാട്ട്സ് ദിസ് അങ്കിൾ? ബിസ്ക്കറ്റ്, റൈറ്റ്? No, biscuit, yeah. This is parle mari. We don't give that parle glucose biscuit, right? Oh. That's not very good. It's like occasionally you can give, but this is something which is not having too much of glucose, which is not very good for them. So that's why we started. So every day you are giving this rice and biscuit, right? Yeah. അപ്പോൾ Otherwise they will wait for this. ആകെ ചോറും റൈസും മാത്രമല്ല അങ്കിൾ കൊടുക്കുന്നത് ബിസ്ക്കറ്റ്, അതും അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മേടിച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ മേടിച്ച് വേസ്റ്റായി പോകുന്നതല്ല, സ്പെഷ്യലായിട്ട് മേടിച്ച് അതിന് വേണ്ടിയിട്ട് ഇതേ 3 പാക്കറ്റ് നിറച്ച്, വലിയ പാക്കറ്റ് നിറച്ച് ബിസ്ക്കറ്റും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. 3 പട്ടിക്ക് ഒരു ഫുൾ സ്ട്രിപ്പ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ മനുഷ്യനെ നമ്മൾ നിങ്ങളിലേക്ക് കാണിക്കാനായിട്ട് ഇത്രയും വൈകിപ്പോയതിലാണ് നമുക്ക് വിഷമം. കാരണം ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കും അറിയില്ല. നമ്മൾ വിചാരിച്ച ഒരു ഫുഡ് എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് ആയിരിക്കും കൊടുക്കുന്നതാണ്. പക്ഷേ ഒരു വേസ്റ്റ് കൂടിയല്ല പുള്ളി കൊടുക്കുന്നത്. അല്ല നല്ലതെ, ഒരു വേസ്റ്റ് കൂടിയല്ല. പുള്ളി ഒരു ആഴ്ചത്തേക്കുള്ള ചിക്കൻ ഒരു കടയിൽ, സ്പെസിഫിക് ആയിട്ട് ഒരു കടയിൽ പുള്ളി എല്ലാ ആഴ്ചയും പറഞ്ഞിട്ടുണ്ട്. അത് വീക്ക്ലി എടുത്തിട്ട് പുള്ളി മണ്ടയ്ക്ക് ഫ്രീസർ സെറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് സേവ് ചെയ്ത് വെച്ചിട്ട് അത് കേടായി പോവുകയോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ തന്നെയാണ് പട്ടിക്ക് കൊടുക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മൾ കോഴിയുടെ കാല് മേടിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കൊടുക്കുന്നത്. നമ്മളെ നാട്ടിൽ വെച്ചാൽ നമ്മൾ കഴിച്ച ഫുഡിന്റെ ബാക്കി വരെ നമ്മൾ പട്ടിക്ക് കൊടുക്കും. ഇതെന്ന് വെച്ചാൽ കഴിച്ച ഫുഡിന്റെ ബാക്കി വരെ കൊടുക്കില്ല, പുതിയത് വാങ്ങിച്ചിട്ട് കൊടുക്കും. നമ്മൾ നമ്മുടെ നാട്ടുകാരെ കുറ്റം പറയുന്നതല്ല, ഞാനും ഇവരും നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും സ്നേഹം പട്ടിയോട്, അതും സ്വന്തം പട്ടിയൊന്നുമല്ല, വഴിയിൽ അങ്കിൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കണക്ക്, ഇൻട്രൊഡക്ഷനല്ല അങ്കിൾ നമ്മളോട് പറഞ്ഞത് കണക്ക് തന്നെ, ചില പട്ടികളൊന്നും തൊടിയിക്കാൻ പോലും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും 8 വർഷമായി ഫീഡ് ചെയ്യുന്നു, പക്ഷേ ചിലങ്ങളൊന്നും തൊടിയിക്കാൻ കൂടി സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്ഥലമാണ്, അവരുടെ സ്ഥലത്ത് വന്ന് ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് അറിയാം. അവർക്ക് നമ്മളെ പോണക്ക് അത്രയ്ക്ക് ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ എങ്കിലും അവർ തൊടിയിക്കത്തുകൂടിയില്ല. എന്നിട്ടും അങ്കിൾ എല്ലാ ദിവസവും അവർക്ക് ഫുഡ് കൊടുക്കുന്നു. അങ്കിൾ ഒരു ദിവസം 50 തൊട്ട് 60 പട്ടികൾക്ക് വരെ ഫുഡ് കൊടുക്കുന്നു പറഞ്ഞല്ലേ. അങ്ങനെ കൊടുക്കുന്ന ഒരു മനുഷ്യൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഫസ്റ്റ് ടൈം എന്നല്ല, നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെല്ലാവരും കാണുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ സ്ഥലമായിട്ടുള്ളൂ, ഇനി 5 സ്ഥലം കൂടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും കവർ ചെയ്യാം. എല്ലാം ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അങ്കിളിൻ്റെ വണ്ടിയുടെ പുറകിൽ ഇങ്ങനൊരു അഡ്വർടൈസ്മെൻ്റ് അല്ല, എന്തൊരു QR ഒക്കെ വെച്ചിട്ടൊരു സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് അങ്കിളിനോട് തന്നെ ഡയറക്റ്റ് ചോദിക്കാം. അങ്കിൾ, ക്യാൻ യു പ്ലീസ് എക്സ്പ്ലെയിൻ വാട്ട് ഈസ്? So this is I've actually put in, because what I'm doing, it's all my earned money, right? So sometimes what happens, few of the people, they come and ask me, can I contribute? So they can contribute by volunteering themselves or helping me, or sometimes they come and say that can I actually give some money, right? So to make it easy, I have put in a QR code, and people come, right? It's like, even I have a very good example where a bus conductor stopped the bus and came and gave me 100 rupees, right? Because he keep on seeing me every day, so he just came. Sometimes they come and just scan it and transfer it. It's not that it's too much of money, but whatever, it's like, it's more like people are thinking towards saving these dogs, right? These dogs, right? So that's why this I have put in there. അപ്പോൾ അങ്കിൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്കിൾ ഫുഡ് കൊടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ ഇത് എല്ലാ ദിവസവും കാണുന്നു, ഞങ്ങളെ പോണക്ക് തന്നെ എല്ലാ ദിവസവും കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് അങ്കിളിനോട് ചോദിക്കും, ഞങ്ങൾക്കും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റുമോ, ഞങ്ങൾക്കും ഇതിലെന്തെങ്കിലും ചെറിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്കിൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനൊരു QR ഇതിൽ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ QR അങ്കിളിനെ ഇങ്ങനെ ബാക്കിയുള്ള ആൾക്കാർ സഹായിക്കുന്നവർക്ക് നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്കിളിൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഫുള്ള് ആയിട്ടുള്ളൊരു ഫോട്ടോ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ നമ്മൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ അങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതും പിന്നെ അങ്ങളുടെ നമ്പറും ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇംഗ്ലീഷിൽ സംസാരിക്കണമെന്നേ ഉള്ളൂ. വേറെ ഹിന്ദി ആണെങ്കിലും അങ്ങൾ ഓക്കെയാണ്. മലയാളത്തിൽ നമ്മുടെ ഭാഷയിൽ സംസാരിച്ച് അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, പെറ്റ്സിനോട് ഇത്രയും സ്നേഹമുള്ള ഈ മനുഷ്യനെ ആരും ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും എല്ലാ ദിവസവും ഈ കാര്യം നടന്നു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയും കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ റെസിഡൻഷ്യൽ ഏരിയ നമ്മൾ അവിടെ ഒരു സ്ഥലത്താണ് ഫുഡ് കൊടുക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം നമ്മൾ നമ്മുടെ മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ല എവിടേക്കാണെങ്കിൽ എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ എന്നെ കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുന്നതിന് ആ പട്ടികൾക്കുള്ള സ്നേഹമായിട്ടായിരിക്കാം. അങ്ങളുടെ വണ്ടി അവിടെ എത്തുമ്പോൾ തന്നെ പട്ടികൾ ഓടി വരികയാണ്. അതെ, അയാൾ വെയിറ്റ് ചെയ്ത് നോക്ക്. അങ്ങനെ കുറേ ഡോഗ്സ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്കിളുടെ ആ ടൈമിങ്ങിന് വേണ്ടിയിട്ട്. അവർക്കറിയാം ഇന്ന ടൈമിൽ അങ്കിൾ എത്തും, അങ്കിൾ ഫുഡ് കൊടുക്കാനായിട്ട് വരുമെന്ന് അവർക്കറിയാം. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയിലെ ആളുടെ പട്ടിയാണ്. അപ്പോൾ അവർക്കും നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങളും കൂടെ അങ്കിളിനോട് ചോദിക്കാം. അങ്കിൾ, ഹൗ മച്ച് ഈസ് ദ ക്വാണ്ടിറ്റി ഫോർ 1 day you are giving, or what's the quantity you are preparing for? So I cannot tell you exactly, but we have some estimation by how much food they normally have, right? So the chicken bone will be somewhere 7 to 8 kg. 7 to 8 kg. Yeah, and 4 kg of rice. Rice. Yeah, and pedigree you can say somewhere half kg of pedigree. That soak it. Only for the kids, right? Pedigree is giving for? No, for all. You will see that at Lulu. You will see like they need that pedigree. Okay. And there is one more dog here who eats only pedigree. Only pedigree. There are some menus also for the dogs, right? Correct. Are you able to see a white dog? No. He is coming. Coming. At the back. He is coming. അപ്പോൾ നമ്മൾ അങ്കിള് പറഞ്ഞത് ചില പട്ടികൾക്ക് ചില ഫുഡ്സ് മാത്രമേ അവർ കഴിക്കൂ. ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഒരു വൈറ്റ് ഡോഗ് ഉണ്ട്. അപ്പോൾ അത് പെഡിഗ്രി മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള മെനൂസ് വരെ അങ്കിള് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി വരെ നോക്കിയിട്ടാണ് അങ്കിൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അങ്കിള് പെഡിഗ്രി കൊടുക്കുന്നുണ്ട്. പുള്ളി അവിടെ നിൽക്കുകയാണ്. നമ്മളെ പരിചയമില്ലാത്തതുകൊണ്ടാകാം, തോന്നുന്നു അത് വരാത്തത്. അപ്പോൾ നമുക്ക് അങ്കിൾ അതുകൊണ്ടൊക്കെ തന്നെ അങ്കിളിൻ്റെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ ഇവിടെ മാത്രമേ അങ്കിൾ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം ഡംപ് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് എല്ലായിടത്തും ഒന്നും വലിച്ചെറിയത്തോ അങ്ങനൊന്നുമില്ല. കാരണം അതൊന്നും പട്ടികൾ തിന്നരുത്, ആ വേസ്റ്റുകൾ, അല്ലെങ്കിൽ അത് ചേഞ്ഞ് അണുക്കളൊന്നും വരരുതെന്നുള്ള ഒരു മോട്ടീവ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അങ്കിൾ നമ്മളോട് പറഞ്ഞു പുറത്തിറങ്ങണ്ട, കാരണം കുറച്ച് അഗ്രസീവാണ് ഈ പട്ടികൾ. അപ്പോൾ അതുകൊണ്ട് പരിചയമില്ലാത്ത ആൾക്കാർ ഫുഡ് കഴിക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി വെച്ചിട്ട് അങ്കിൾ പറഞ്ഞാൽ പുറത്തിറങ്ങണ്ട എന്നാണ് അങ്കിൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിക്കകത്തിരുന്നുകൊണ്ട് തന്നെ കാണാം. അപ്പോൾ അങ്കിള് നമ്മളോട് വീട്ടിൽ വെച്ച് പറഞ്ഞിരുന്നു ഒരു പട്ടിക്ക് കുറച്ച് ലിവർ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ട് നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഡോഗാണ്. അപ്പോൾ അവന് സ്പെഷ്യലായിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്.
അപ്പോൾ അങ്കിള് നമ്മളിപ്പോൾ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ നാലാമത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയും കറക്റ്റ് ടൈമിൽ തന്നെ ആൾക്കാരെല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ കുറച്ച് കൂടുതൽ ഡോഗ്സ് ഉണ്ട്. ക്യാൻ വി ഗെറ്റ് ഔട്ട് റൈറ്റ്? നോ പ്രോബ്ലം. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്. ഇതൊരു ഇച്ചിരി ടൗൺ ഏരിയ ആണ്. നമ്മുടെ നേരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കൊത്തന്നൂർ ടൗണ്. അപ്പോൾ നമ്മുടെ കൊത്തന്നൂർ ടൗണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്രയും ടൗണിലും ഇങ്ങനെ ഡോഗ്സിന് ഫുഡ് കൊടുക്കാനായിട്ട് ഒരു മടിയും കാണിക്കാതെ അങ്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടീംസ് എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡിയാണ്. അപ്പോൾ എല്ലാ ഡോഗ്സിനും ഓരോരോ പ്ലേറ്റിൽ ആണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതാത് പ്ലേറ്റുകളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഫുഡ് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങൾ നേരത്തെ പറഞ്ഞതുകൊണ്ടൊക്കെ തന്നെ അങ്ങൾ ഫുഡിൻ്റെ കൂടെ പെഡിഗ്രിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെഡിഗ്രിയും ഈ റൈസും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് അങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ആൾക്കാരൊക്കെ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന അങ്കിളാണെങ്കിലും എല്ലാവരും ഇത് കാണുന്നതാണ്. എല്ലാ ദിവസവും ഇവർ ഫുഡ് കൊടുക്കുന്നതും എല്ലാം. അപ്പോൾ ഇങ്ങനൊരു നല്ല പ്രവൃത്തി ചെയ്യുന്ന ഈ അങ്കിളിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്? മേലോ നല്ലതാണ്. നമ്മുടെ നാട്ടിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ? ഇവിടെ തന്നെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളെ അയൽവാസിയായ ഇയാൾ ഇത്രയും നല്ല പ്രവൃത്തി ചെയ്യുന്നത്. അഭിഷേകൻ എന്താണ് പറയാനുള്ളത് അങ്കിളിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം? നമ്മളിപ്പം കുറച്ച് യാത്ര ചെയ്ത് അങ്കിളിൻ്റെ കൂടെ നമ്മൾ നേരത്തെയും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഡീപ്പായിട്ട് നമ്മൾ അറിയുന്നത് ഇപ്പോഴാണ്. ഞാൻ വിചാരിച്ച ഇയാൾ അടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രം കൊടുക്കുന്നതായിരുന്നു. പക്ഷെ ഇത്രത്തോളം ഇയാളെ എല്ലാവരും ഇപ്പോൾ സാലറി ഒക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുക. പക്ഷേ ഇയാൾ നേരെ മറിച്ചിട്ട് എന്താ പറയുക, ഒരു സൈഡ് തന്നെ 4 കിലോമീറ്റർ ഒരു സൈഡ് 4 കിലോമീറ്ററിലെ എല്ലാ പട്ടികൾക്കും ഇയാൾ ഫുഡ് കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തിരിച്ചു പോകുമ്പോഴും അതുപോലെ എല്ലാ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന വെച്ചാൽ സാലറിയിൽ എന്തെങ്കിലും ചെയ്യാം, അവർക്ക് കിട്ടുന്ന ഇൻകത്തിൽ വേറെ എന്തെങ്കിലും വീടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് വെക്കാം. പക്ഷേ ഇയാൾ നേരെ മറിച്ച് വിശക്കുന്ന മനുഷ്യരെ പോലെ തന്നെ വിശക്കുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ഹാപ്പിയാക്കാൻ നോക്കും. അപ്പോൾ അങ്ങനൊരു ആശയം അങ്കിളുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി അങ്കിൾ ചെയ്യുന്നതിനുള്ള ഫലം എന്തായാലും അങ്കിളിന് കിട്ടും. അത് പൈസയായിട്ട് മാത്രമൊന്നുമല്ല. പൈസയായിട്ട് അങ്ങനെ അങ്കിളിന് വലിയ എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല. എങ്കിലും അങ്കിൾ അതിൽ നിരാശനോ അല്ലെങ്കിൽ അതിൽ കുറ്റം പറയുന്നോ ഒന്നുമില്ല. അങ്കിളിന് കിട്ടുന്ന എന്താണോ ആ പൈസ ഇതിന് വേണ്ടിയിട്ട് ഇടുന്നു. പോരാത്തതിന് അങ്കിൾ എല്ലാ മാസവും ഇടുന്ന അതേ എമൗണ്ട് എല്ലാ മാസവും സാലറിയിൽ നിന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ഉള്ളൊരു മനുഷ്യനൊക്കെ കാണാൻ പറ്റിയത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മുടെ മാത്രമല്ല, എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്കും കാണാൻ പറ്റും. നിങ്ങൾക്കും ഭയങ്കര നിങ്ങൾക്കൊരു ഭാഗ്യമുള്ളൊരു കാര്യം തന്നെയാണ് ഇങ്ങനെ ഒരാളെ പരിചയപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇയാൾ ഇങ്ങനെ ആയിരുന്നില്ല, മുടിയൊക്കെ വളർത്തിട്ട് മാസ് ലുക്കായിരുന്നു. നമ്മൾ വന്ന സമയത്ത് നമ്മൾ ഭയങ്കര മുടിയൊക്കെ വളർത്തിട്ട് ഭയങ്കര ലുക്കായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇങ്ങനത്തെ പരിപാടി, അതായത് ആദ്യം നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ലേഔട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പരിചയക്കാരായിട്ടൊന്നും ഇതുവരെയും ഈ 3 വർഷം താമസിച്ചിട്ടും ആരും അങ്ങനെ പരിചയക്കാരൊന്നുമില്ല. പക്ഷേ നമ്മൾ വന്ന് 2ാം ദിവസം തന്നെ നമ്മളോട് ഇങ്ങോട്ട് മിണ്ടി. നമ്മൾ ഫുഡ് കഴിക്കാൻ അല്ലെങ്കിൽ കടയിൽ പോകുമ്പോഴാണ് നമ്മൾ പട്ടിക്ക് ചെറിയ ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്കിളിങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നു. പിന്നെ നമ്മൾ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ അങ്കിളുമായിട്ട് നമ്മൾ കൂടുതൽ കൂട്ടായതൊക്കെ. അതിനുശേഷം തൊട്ട് ഇതുവരെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഏരിയയിൽ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ് ഇവർ. പട്ടിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, എല്ലാ തരത്തിലും നമുക്കിപ്പം സ്റ്റുഡൻസിന് എന്തെങ്കിലും പ്രശ്നമായാലും നമ്മുടെ കൂടെ നിൽക്കാനും അവിടുത്തെ ലോക്കൽസായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയാലും സംസാരിച്ചിരിക്കാനൊക്കെ അങ്കിൾ നമ്മുടെ ആവശ്യത്തിനൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ലി മനുഷ്യനും കൂടാണ്. അപ്പോൾ ഇനിയും ബാക്കി സ്ഥലങ്ങളിലേക്കും കൂടെ നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഒരു ലൈൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന സ്ഥലത്തും ഒരു 2-3 സ്ഥലത്ത് ഡോഗ്സിനെ ഫീഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്കിളിനോട് ചോദിക്കുക, നമുക്ക് ഒരു ഡോഗ്സിനെ വളർത്തുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്കിളിൻ്റെ ഒരു കൺസെപ്റ്റിൽ എന്തൊക്കെയാണ് അങ്കിൾ പറയുന്നത് നമുക്ക് നോക്കാം. അങ്കിൾ, ക്യാൻ യു പ്ലീസ് ഗീവ് എനി അഡ്വൈസ് ഫോർ ദ ഡോഗ് ലവേഴ്സ് or any instructions which we want to follow while treating these dogs? Feeding. Yeah, so each dog will have a different understanding. So first thing is, if you are a little bit scared and trying to feed them and give food, don't look into their eyes. That's point number 1.
Point number 2, whenever you are feeding, don't try to give the food if there are too many dogs. Don't give them in a row. It's like not 1, 2, 3, 4, 5 like that. ഓക്കെ If you are not comfortable, then start with 1 and give 8th, means first and last, ഓക്കെ so that they can you can scatter them. So if you give 1, 2, what happens? Everyone will actually jump there, correct? And there is a possibility they will fight, and then if you are scared, and they can read a human very well if they are scared, right? So always give that way and maintain some distance unless and until they are comfortable. So you don't have to go near to them. If any friendly dog, that dog will automatically come near to you only, ഓക്കെ right? So, and there is so why I'm saying don't see in eyes, their eyes, because if you are scared, they read you very well from your eyes, Okay. that you are scared. So don't look, give the food and come back. I have never seen, as I told you earlier, 9 years, that any dog has attacked me while giving the food. ഓ Right? So that never happened, never. Whichever the dog may be. Right? So there was one dog, somebody has already rescued him. He got poisoned by somebody. ഓക്കെ So you must have seen that RTO guys, right? ആ RTO guys. So that one of those guys knows me because I feed there only. So one of the inspector called me and said that, sir, there is a dog lying in the bush. Can you check? And that dog was poisoned, and I think he was about to die. Something. Right? So I went back home, bought some medicine, gave food. Since that time it's almost 25 days. That dog still comes and have food properly. But the only thing is, because of the poison, that gums and teeth has been, it's like it's out. He cannot chew very well. So I give more liquid to him. Right? But the dog is very aggressive. Very aggressive in the sense. But when I give food, I make sure that there is a distance between him and me. But he has never attacked me or anything. But that's I think few points somebody should take care of. ഓക്കെ അപ്പോൾ അങ്കിൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. അപ്പോൾ ഇപ്പോൾ ഈ അങ്കിൾ ഹോൺ അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഈ ഹോണടി കേട്ടിട്ടാണ് പട്ടികൾ അങ്ങ് ദൂരത്തുനിന്ന് വരെ ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ കാണാനായിട്ടൊരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ ഇത് നമ്മുടെ അക്കയാണ്. നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞിട്ട് അക്കയുടെ പീടികയിൽ വന്നിട്ടാണ് ചായ കുടിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അക്കയ്ക്ക് 2 പട്ടികളുണ്ട്. അപ്പോൾ അവരെയും ഫീഡ് ചെയ്യുന്നതാണ്. അക്ക അങ്കിളെ പറ്റി എന്നാ சொல்லு? The hero, hero is a nice man. Is helping all people. And see, these animals actually it's here. No one is not getting food properly here because of now this corona time. So you see, almost 25 dogs it's there. Every day it is evening. The 5 to 6 o'clock in between time, it's given food. It's very nice. Thank you for so much. ഓ അപ്പോൾ ആൻറ്റി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബെബു അങ്കിൾ നമ്മുടെ ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെബു അങ്കിളിനെ കുറിച്ച് എന്ത് പറയാനുള്ളതെന്ന്. അപ്പോൾ ആൻറ്റി പറഞ്ഞത് അങ്കിളല്ല, പുള്ളി ഇവിടുത്തെ ഹീറോ എന്നാണ് പറഞ്ഞത്. കാരണം കൊറോണയൊക്കെ വന്ന സമയത്ത് ഇവിടെ പട്ടികൾക്ക് ഫുഡ് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ അവർ ഫുഡൊന്നും ഇല്ലാണ്ടൊക്കെ നിന്ന സമയം, ആ സമയത്തും കോവിഡ് ആണെങ്കിലും ലോക്ക്ഡൗൺ ആണെങ്കിലും അങ്കിള് വണ്ടി എടുത്ത് വന്ന് ഇതിനെ ഫീഡ് ചെയ്യാൻ വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഏതൊരു മൃഗസ്നേഹിയാണെങ്കിലും ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതാണ് ഈ അങ്കിളിന്. കാരണം ഇത്രയൊക്കെ ചെയ്യാവുന്ന ഒരു, അതും സ്വന്തം വീട്ടിലെ പട്ടിയല്ല, റോഡ് സൈഡിലുള്ള പട്ടികൾക്ക് ഇത്രയും ഫുഡ് കൊടുക്കുകയും ഇത്രയും ഹെൽപ്പ് ചെയ്യുന്ന ആളെ നമ്മളെന്തായാലും തീർച്ചയായിട്ടും ഒരു സല്യൂട്ട് കൊടുത്തിട്ടേ പറ്റൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്പോട്ടാണ് ഇനി. ലാസ്റ്റ് ആ സ്പോട്ടിലും കൂടെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. എന്നിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ,
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ പട്ടികളുണ്ട്, നേരത്തെ നമ്മൾ കണ്ടോണക്ക് തന്നെ. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. ഓരോരുത്തർ ഓടി വരുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പകുതി മുക്കാൽ ഡോഗ്സ് ചിലതൊക്കെ വണ്ടി ഇടിച്ചിട്ടും അങ്ങനെ കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയ ഡോഗ്സും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനെയൊക്കെ അങ്കിളിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതിനൊക്കെ അങ്കിള് ശുശ്രൂഷിക്കുന്നൊക്കെ ഉണ്ട്. നേരത്തെ ഞങ്ങൾ നമ്മളോട് സംസാരിച്ചു പറഞ്ഞോണക്ക് തന്നെ ഒരു പോയിസൺ കൊടുത്തൊരു പട്ടീനെ വരെ അങ്കിള് ഇപ്പോൾ ചികിത്സിപ്പിച്ചിട്ട് അതിനെ ശരിയാക്കി കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഫുഡ് കൊടുക്കുന്നത് മാത്രമല്ല, അതിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയും, അതിപ്പോൾ സ്വന്തം പട്ടി അല്ലെങ്കിൽ നല്ലോണം അതിനെ കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് അങ്കിള്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്ഥലത്ത് നമ്മൾ ഫുഡ് കൊടുത്തു. ഇനിയും വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുഡ് കഴിച്ച് തീർന്നിടം വരെ അങ്കിൾ വെയിറ്റ് ചെയ്തിട്ട് ഇവരുടെ ഫുഡിൻ്റെ പാത്രം എടുത്ത് തിരിച്ച് വണ്ടിയിൽ കയറ്റി അതുകൊണ്ട് കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് പിറ്റേ ദിവസം വീണ്ടും ഫുഡ് കൊടുക്കുന്നത്. അല്ലാണ്ട് ഒരേ ദിവസം കൊടുക്കുന്ന പാത്രത്തിൽ പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കുകയല്ല, അതെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ്. പിന്നെ നമുക്ക് അങ്കിളിൻ്റെ വീടിൻ്റെ അകത്തും കൂടെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കോവിഡ് സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് അകത്ത് കയറി ഷൂട്ട് ചെയ്യുന്നത് നമുക്കല്ല, അവർക്കൊരു എന്താ പറയുക, നമ്മളിപ്പം കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുന്നത് നമുക്ക് എന്തെങ്കിലും ഇൻകേസ് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് അവരുടെ വീട്ടിൽ ഡോഗ്സിനോ അല്ലെങ്കിൽ അവർക്കൊന്നും കിട്ടാണ്ടിരിക്കാൻ വേണ്ടി നമ്മളങ്ങനെ അകത്തോട്ട് കയറുന്നില്ല, പ്രവേശിക്കുന്നില്ല. അപ്പോൾ പുറത്തത്തെ ഈ കാഴ്ചകൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫീഡിങ് സെക്ഷൻ കഴിഞ്ഞിട്ട് അങ്കിള് തിരിച്ച് നമ്മൾ അങ്കിളിൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു അങ്കിളിൻ്റെ ഒരു ദിവസത്തെ ഫീഡിങ് പ്രോസസ്സ്. അതുകൊണ്ട് തന്നെ അങ്കിൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ നമുക്ക് ഇവിടുന്ന് തന്നെ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഫുഡെല്ലാം കൊടുത്തിട്ട് നമ്മൾ തിരിച്ചെത്തി. അങ്കിളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അങ്കിൾ, വാട്ട്സ് ദ നെക്സ്റ്റ്? You're going to wash these things, right? Yeah. So it get washed completely, clean every day, and then in the morning the process start at 8 o'clock in the morning. Okay. അപ്പോൾ അങ്കിൾ പറഞ്ഞത് ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇനി നാളെ രാവിലെ വീണ്ടും 8 മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങും. ഇത് തന്നെയാണ് എല്ലാ ദിവസത്തെ അങ്കിളുടെ പരിപാടി. ഒരു ദിവസം പോലും കൊടുക്കാണ്ടിരിക്കുന്നില്ല ഫുഡ്. ഒരു നേരം ഫുഡ് കൊടുക്കണം എന്നുള്ളതാണ് എല്ലാ ദിവസവും. അതാണ് അങ്കിളുടെ മോട്ടീവ്. അപ്പോൾ uncle, do you have any suggestion or anything you want to tell to our viewers? Yeah, so my advice or experience is like none of the dog is harmful. It's more like if you don't harm them, they will not do anything. Yeah, sometimes they will come and bark. Just stand there. They are really very good animals. If you take care of them, they will actually put their life for you, for sure. Yeah, so it's like if you are able to do something in any form, that's really good, because they are dying every day on the road. Okay. Right? Maybe because of the food or road accident, right? And we also try to actually so also if somebody wants to, they can contribute to. There are lots of NGOs where we try to actually neutralize the female dog, so that they cannot produce puppy and the puppy should not die on the road, right? Because it's becoming very difficult. So we try now here also. If you see the 3 dogs and they're next to your house, those female got operated by me only, so that they should not produce further dogs, right? So if you cannot do anything, don't harm them. If you can, there are a number of ways people can contribute. അപ്പോൾ അങ്കിൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ഫീഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഈ ഫീഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് വേറെ ആരെയും ആക്രമിക്കാനൊന്നും ചെല്ലില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് ഫുഡ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് അതിനെ ഉപദ്രവിക്കാണ്ടിരിക്കുക എന്നാണ് അങ്കിളിന് നമുക്ക് തരാനുള്ളൊരു അഡ്വൈസ്. അപ്പോൾ അങ്കിൾ, Thank you very much. Thanks for your time. Thank you.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞോണക്ക് തന്നെ അങ്കിളുടെ ആ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പറോ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. Uncle, if anyone interested to speak to you, they will call you. Any problem? No problem. I will give you a contact number on my description. ഓക്കെ, അപ്പോൾ അങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അങ്കിളുമായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ അങ്ങളുടെ നമ്പർ കൊടുക്കാം. വെറുതെ ആവശ്യമില്ല ഒന്നും വിളിച്ചിട്ട് ഒന്നും പറയാൻ നിൽക്കുകയൊന്നും ചെയ്യില്ല. പാവം മനുഷ്യരാണ്, ഇത്രയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള റെസ്പെക്റ്റ് പുള്ളിക്ക് കൊടുക്കണം. അപ്പോൾ ഇതിലും നല്ലൊരു കണ്ടൻറ്റായിട്ട് ഇനിയും ഇതിലും നല്ലൊരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിച്ചൊരു കണ്ടന്റ് ഒന്നുമല്ല. നമ്മൾ കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളെയും കൂടെ അറിയിക്കണമെന്ന് തോന്നിയുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി കുറേ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വീണ്ടും വരും. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. ഞാനും അഭിഷേക് അവൻ്റെ പുതിയ ഐഫോണിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പിന്നെ അർജുൻ മേലോത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലേ, ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് എല്ലാം എപ്പോഴും നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ പുതിയൊരു കണ്ടന്റായിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. സൈനിങ് ഓഫ് ഫ്രം എബിൻ ജോസഫ്. Bye-bye.